വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഞാൻ നല്ല അടിപൊളിയായിട്ടുള്ള ഹണി ആൽമണ്ട് കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കേക്കാണ് കേട്ടോ ഇത്. അപ്പോൾ ആദ്യം ഞാനിവിടെ വെള്ളം തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1/2 കപ്പ് ബദാം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബദാം പൊടിച്ചെടുക്കണം. അപ്പോൾ പെട്ടെന്ന് ഇതിൻ്റെ തൊലി കളയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചൂടുവെള്ളത്തിൽ ഇട്ടേക്കുന്നത്. ഒരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ബദാം ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഇതിൻ്റെ തൊലി പോന്ന് കിട്ടും കേട്ടോ. ഇപ്പോൾ എല്ലാം തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു പാനിലേക്ക് ഈ തൊലി കളഞ്ഞ ബദാം ഇട്ടിട്ടുണ്ട്. ഇത് നന്നായിട്ട് വറുത്തെടുക്കണം കേട്ടോ. വറുത്തെടുത്തതിന് ശേഷം നമുക്കിത് പൊടിച്ചെടുക്കണം. അപ്പോൾ ബദാമിൻ്റെ പൗഡർ മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് അങ്ങനെ വാങ്ങിയിട്ട് യൂസ് ചെയ്യാം. ഇപ്പോൾ ഞാൻ നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയിലിട്ടിട്ട് ഇത് പൊടിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇത് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് പൊടിച്ചെടുക്കേണ്ടത്. ഇനി ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ അരിച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു അരിപ്പ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ 3/4 കപ്പ് മൈദയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ആഡ് ചെയ്യാം. പിന്നെ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മിൽക്ക് പൗഡറും കൂടെ ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ട് അരിച്ചെടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ 1 kgയുടെ ആണ് കേട്ടോ ബാറ്ററാണ് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ ഞാനിത് 2 kg ആണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ 2 വട്ടമായിട്ടാണ് ഞാൻ ഫസ്റ്റ് 1 kg പിന്നെ സെക്കൻഡ് 1 kg ആണ് 2 kg ആയിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇത് 1 kgയുടെ ബാറ്ററാണ് കേട്ടോ. ഇപ്പോൾ 3 പ്രാവശ്യം അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പിഞ്ച് സോൾട്ടും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഒരു ക്ലീൻ ആയിട്ടുള്ള ഒരു ബൗളിലേക്ക് 3 മുട്ട പൊട്ടിച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ വനില എസൻസ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നല്ല പഫി ആയിട്ട് കിട്ടണ വരെ ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ബീറ്റ് ചെയ്യുമ്പോൾ ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ ബൗളൊന്ന് ചെരിച്ച് പിടിച്ചിട്ട് ബീറ്റ് ചെയ്യുക. പിന്നെ ബീറ്റ് എപ്പോഴും ലോ സ്പീഡിൽ തന്നെ ആയിരിക്കുക കേട്ടോ. ഹൈ സ്പീഡിൽ ഒരിക്കലും ബീറ്റ് ചെയ്യരുത്. ലോ സ്പീഡിൽ ഇതുപോലെ ചെരിച്ച് പിടിച്ചിട്ട് തന്നെ ബീറ്റ് ചെയ്യുക. എന്നാൽ പെട്ടെന്ന് തന്നെ നല്ല പഫി ആയിട്ട് എഗ്ഗ് ബീറ്റ് ആയിട്ട് കിട്ടും. ഇപ്പോൾ എഗ്ഗ് നന്നായിട്ട് ബീറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 കപ്പ് പൊടിച്ച പഞ്ചസാര കുറച്ചായിട്ട് ഇട്ടിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് 1/4 കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ജസ്റ്റ് ഒന്ന് മിക്സ് ആവാനുള്ള ബീറ്റിംഗ് മാത്രം മതി കേട്ടോ. ഇനി ഇതിലേക്ക് 1/3 കപ്പ് റൂം ടെമ്പറേച്ചറിലുള്ള പാല് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് ഇതുപോലെ വിസ്ക് യൂസ് ചെയ്തിട്ട് ഫോൾഡ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ അരിച്ചു വെച്ചിട്ടുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് കുറച്ചായിട്ട് ഇട്ടിട്ട് ഫോൾഡ് ചെയ്തെടുക്കാം. ഇപ്പോൾ പൊടികളൊക്കെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് 1/4 കപ്പ് നമ്മൾ നേരത്തെ ബദാം പൊടിച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. അത് ഇതുപോലെ കുറച്ചായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഓവർ ഫോൾഡിങ് ചെയ്യരുത്, അപ്പോൾ കേക്ക് സോഫ്റ്റ് ആവില്ല. ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിവിടെ 8 ഇഞ്ചിൻ്റെ മോൾഡാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമ്മൾ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം.
ചെമ്പട്ടിയിലാണ് ബേക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ സ്റ്റാൻഡർ ഇറക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ മോൾഡ് ഇറക്കി വെക്കാം. ഇനി ഇത് അടച്ചു വെച്ചിട്ട് ഒരു 40 മിനിറ്റ് ബേക്ക് ചെയ്തെടുക്കാം. ഞാനിവിടെ 1.5 കപ്പ് വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട്. റിച്ചിൻ്റെ ഗോൾഡ് ആണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഞാനൊരു 2 ഡ്രോപ്പ് വാനില എസൻസും കൂടി ഒഴിച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ക്രീം ബീറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ എപ്പോഴും നിങ്ങൾ ബീറ്റ് ചെയ്യുന്ന സമയത്ത് ക്രീമിൻ്റെ ആ ഒരു ഐസ് ക്യൂബ്സ് ഒക്കെ പോയതിന് ശേഷം ബീറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് ഒരു മണിക്കൂർ മുന്നൊക്കെ എടുത്ത് വെച്ചിട്ട് അതൊന്ന് ലൂസായതിന് ശേഷം ബീറ്റ് ചെയ്യുക. പിന്നെ ബീറ്റ് ചെയ്യുമ്പോൾ ഫസ്റ്റ് എപ്പോഴും ലോ സ്പീഡിൽ തന്നെ ബീറ്റ് ചെയ്യുക. എന്നിട്ട് പിന്നെ മെല്ലെ മെല്ലെ ഹൈ സ്പീഡിലേക്ക് കൊണ്ടുവന്നാൽ മതി. ഇപ്പോൾ ക്രീം നന്നായിട്ട് സ്റ്റിഫായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഏകദേശം 2 ടീസ്പൂൺ തേന് അല്ലെങ്കിൽ ഹണിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഒരു ഹണി മിക്സ് ആവാൻ വേണ്ടിയിട്ട് ഒന്നും കൂടെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നമുക്ക് ഐസിങ് ചെയ്ത് തുടങ്ങാം. ഞാൻ പൈപ്പിംഗ് ബാഗിലേക്ക് കുറച്ച് ക്രീം ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ നമുക്ക് ബേസിൽ ആദ്യം കുറച്ച് ക്രീം അപ്ലൈ ചെയ്യാം. എന്നിട്ട് ഫസ്റ്റ് ലെയർ വെച്ചെടുക്കാം. അപ്പോൾ ഞാൻ 2 kg ആണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ 1 kgയുടെ ബാറ്ററാണ് ഞാൻ ഇതിൽ കാണിച്ചിട്ടുള്ളത്. അതുപോലത്തെ ഒരു ബാറ്ററും കൂടെ ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ 2 kg ആണ് കേട്ടോ. അപ്പോൾ 4 ലെയർ ആയിട്ടാണ് ഞാൻ കേക്ക് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഷുഗർ സിറപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഫസ്റ്റ് ലെയറിൽ ക്രീം അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഹണി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ബദാമാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇനി അടുത്ത ലെയർ വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ലെയറും നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ റിപ്പീറ്റ് ചെയ്യാം. ഇപ്പോൾ 4 ലെയറും വെച്ചിട്ട് ക്രീം കോട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി പുറത്തത്തെ ഐസിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ബാക്കിയുള്ള ക്രീമിലേക്ക് ഞാൻ ടൈഗറിൻ്റെ ലിക്വിഡ് കളറായിട്ടുള്ള റോസ് പിങ്ക് ആണ് ആഡ് ചെയ്യുന്നത്. ഒരു ഇത്തിരി ആഡ് ചെയ്യുക കേട്ടോ. ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഒരു ഇത്തിരി ഞാൻ ആഡ് ചെയ്യുന്നുള്ളൂ. ഇനി ഇത് ജസ്റ്റ് ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട് ബീറ്റ് ചെയ്യാം. ഇപ്പോൾ ലൈറ്റ് പിങ്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് കംപ്ലീറ്റ് ആയിട്ട് ഐസിങ് ചെയ്യാം. അപ്പോൾ ഞാൻ പിങ്ക് കളർ ക്രീം ഇതുപോലെ പൈപ്പിംഗ് ബാഗിലാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് ഐസിങ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ബാക്കി ഡെക്കറേഷൻ ഞാൻ അടുത്ത വീഡിയോയിലായിട്ട് കാണിക്കുന്നതാണ്.
അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു കേക്കിന് ഹണിയൊക്കെ കൂടിയിട്ട് നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തിന് ഒരു കുഞ്ഞു ബെല്ലൈക്കണും കൂടെ ഉണ്ട്, അതുകൊണ്ടൊന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ബൈ.